السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. الصلاة والسلام عليك يا سيدي رسول الله. خذ بيدي قلت هيلتي أدركني يا رسول الله. أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. والعصر إن الإنسان لفي خسر، إلا الذين آمنوا وعملوا الصالحات وتواصوا بالحق وتواصوا بالصبر. قال الجليل عز وجل: يا خير من دفنت بالقاع يومه، فطاب من طيبي ان القاع واللكم. نفسي فداء لكبر انت ساكنه، فيه اللفاف وفيه الجود والكرم. انت الشفيع الذي ترجى شفاعته، على الصراط إذا ما ظلت القدم. وصاحبك فلا أنساهما أبدا، مني السلام عليكم ما جرى القلم. فارموا يا أمة سيدنا محمد. آدرني شيخنا سيد أشرف الثقافة تنگل മജ്ലിസിൻ്റെ സാരഥികളായ ബഹുമാനപ്പെട്ട മുസ്തഫൽ മുശീഖി സയ്യിദ് ജലാലുദ്ദീൻ തങ്ങൾ മുടിപ്പിൻ്റെ പരിസരത്തുള്ള സുന്നത്ത് ജമാഅത്തിൻ്റെ നേതാക്കൾ, പ്രിയപ്പെട്ട സംഘടനാ ഭാരവാഹികൾ, സഹോദര സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ സംഗമം അവന്റെ അടുക്കൽ സ്വീകരിക്കുന്ന ഒരു സ്വാലിഹായ അമലാക്കി തീർക്കട്ടെ എന്ന് ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുമ്പ് ശേഖന കാന്തപുരം ഉസ്താദ്, അല്ലാഹു ദീർഘായുസ്സ് പ്രദാനം ചെയ്യട്ടെ, ഇവിടെ തുടക്കം കുറിച്ച മജ്ലിസ് യജ്മു പാർക്കിന്റെ ഓഫീസ് ബ്ലോക്കിലാണ് നാം ഇന്ന് ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ആദൂർ തങ്ങൾ എന്ന പേരിൽ കേരളത്തിലും കർണാടകയിലും വിദേശത്തും വളരെ പ്രശസ്തമായ നിലയിൽ ആയിരങ്ങളുടെയും പതിനായിരങ്ങളുടെയും ആശാ കേന്ദ്രമായി മഞ്ഞമ്പാറ മജ്ലിസ് സഖാഫിയ റാത്രിബ് മാർച്ച കഴിഞ്ഞ ഏതാനും മാസങ്ങളായി വളരെ വിപുലമായ പരിപാടികളോടെ നടത്തപ്പെടുകയാണ്. അപ്പൊ തങ്ങളുടെ സേവനം കേരളത്തിൽ മാത്രം ഒതുങ്ങരുത്, അത് കർണാടകയിലും ഇതര സംസ്ഥാനങ്ങളിലും തങ്ങളുടെ ദയയും നേതൃത്വവും ഉണ്ടാകണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ യജു പാർക്കിന് തുടക്കം കുറിക്കാൻ ഇതിന്റെ ഭാരവാഹികളും മറ്റും താല്പര്യമെടുത്തത്. ഞാൻ
നീട്ടിപ്പരത്തി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അഹ്ലു ബൈത്തിലെ 39-ാമത്തെ പേരക്കുട്ടിയാണ് ബഹുമാനപ്പെട്ട സയ്യിദ് അഷ്റഫ് തങ്ങളുടെ കുടുംബമെന്ന് പറയുന്നത്. 10-30 വർഷങ്ങൾക്ക് മുമ്പ് സാധ്യമാകാനും തങ്ങളവർക്കും ഒരുമിച്ച് പഠിക്കുന്ന കാലഘട്ടം മുതൽക്ക് തന്നെ പാവങ്ങളോടുള്ള സ്നേഹവും അതേ പ്രസ്ഥാനത്തോടുള്ള കൂറും എത്രയോ ആയിരക്കണക്കിന് ആളുകൾക്കുള്ള അഭയകേന്ദ്രവുമായി ബഹുമാനപ്പെട്ട തങ്ങളവർകൾ പ്രത്യേക താല്പര്യമെടുത്ത് ഇത്തരം സദസ്സുകൾ സംഘടിപ്പിച്ച സ്വഭാവമുണ്ടായിരുന്നു. നാം ഇവിടെ മനസ്സിലാക്കേണ്ടത് പരിശുദ്ധ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസികളാണ്. അല്ലാഹു തആല ഈ വിശ്വാസത്തിൽ നമ്മൾ അടിയുറച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്നവരാണ്. നബി തങ്ങളോടുള്ള സ്നേഹം എന്ന് പറയുന്നത് അവിടുത്തെ കുടുംബത്തിനോടുള്ള സ്നേഹവും കൂടിയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബത്തെ സ്നേഹിക്കാത്തവർക്ക് നബി തങ്ങളെ സ്നേഹമുണ്ടെന്ന് പറയാൻ കഴിയില്ല. അതിന് എത്രയോ സംഭവങ്ങൾ നമുക്കിവിടെ പറയാൻ കഴിയും, ഞാൻ ആ ഭാഗം വിശദീകരിക്കുന്നില്ല. സ്വലാത്തിന്റെ മജ്‌ലിസും ദിക്റിന്റെ മജ്‌ലിസും ഇന്നിപ്പോ സയ്യിദന്മാര് നമുക്ക് നേതൃത്വം നൽകുന്നു. പലരെയും പരിഹസിക്കുന്ന പലരും സ്വലാത്തിന്റെ മജ്‌ലിസിനെയും പരിഹസിക്കുന്നുണ്ട്. അല്ലാഹു നല്ല ബുദ്ധി നൽകുമാറാകട്ടെ. നാം ആരെയും ആക്ഷേപിക്കേണ്ടതില്ല, അല്ലാഹു ഹിദായത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. അപ്പോ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്വലാത്തിന്റെ മജ്‌ലിസുകളും ദിക്റിന്റെ മജ്‌ലിസുകളുമാണ് വിഷമിക്കുന്ന ഹൃദയങ്ങൾക്ക് സമാധാനമുണ്ടാകുന്നത്, വേദനിക്കുന്ന ഹൃദയങ്ങൾക്ക് സമാധാനമുണ്ടാകുന്നത്. കഷ്ടതകളും യാതനകളും വേദനകളും നിറഞ്ഞ ജീവിതത്തിൽ ചെറിയൊരു ശമനമുണ്ടാകണമെങ്കിൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള സ്വലാത്ത് വർദ്ധിപ്പിക്കണം. മൻ സ്വല്ലാലയ്യ സ്വലാത്ത സ്വല്ലല്ലാഹു അലൈഹി അശ്റാ ആരാണോ എന്റെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിയത്, ആരാണോ എന്റെ പേര് കേട്ടൊരു സ്വലാത്ത് ചൊല്ലിയത്, അവന്റെ പേരിൽ അല്ലാഹു 10 സ്വലാത്ത് ചൊല്ലുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ. ഈ നിലക്ക് സ്വലാത്ത് വർദ്ധിപ്പിക്കണം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, രോഗശമനത്തിന് പ്രധാന ആയുധമാണ് സ്വലാത്ത്, വിഷമിക്കുന്ന ആളുകൾക്കുള്ള ആയുധമാണ് സ്വലാത്ത്. ഒരിക്കൽ ബഹുമാനപ്പെട്ട സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ പോയി. ആ സമയം അള്ളാഹുവിന്റെ റസൂലിന്റെ ഖാദിമായ സയ്യിദന അനസ് റളിയല്ലാഹു അൻഹു വളരെയേറെ സന്തോഷത്തോടെ നബി തങ്ങളുടെ മുമ്പിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അപ്പോ ഉമർ റളിയല്ലാഹു അൻഹു തങ്ങൾ വലിയ ധീരനാണല്ലോ, അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൽ ജീവിച്ച എല്ലാ ആളുകൾക്കും ഉമർ തങ്ങളെ വലിയ പേടിയാണ്. അനസ് റളിയല്ലാഹു അൻഹു തങ്ങൾ എന്ത് ചിന്തിച്ചു, ഉമർ തങ്ങൾ മുമ്പിൽ വെട്ടല്ലോ എന്ന് മനസ്സിലാക്കി അല്പം സഹനത്തോടെ ഭവ്യതയോടെ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന സമയം ഉമർ തങ്ങളെ ചോദിക്കുന്നു, അല്ല അനസേ, അങ്ങയുടെ മുഖത്ത് വല്ലാത്ത സന്തോഷമുണ്ടല്ലോ, അങ്ങ് നബി തങ്ങളെ ഹദ്റത്തിൽ നിന്ന് പുറത്തിറങ്ങിയതാണല്ലോ, എന്താണ് അങ്ങേക്ക് സമ്മാനം ലഭിച്ചത്? ഉമർ ഖത്താബ് തങ്ങളുടെ ചോദ്യമായത് കൊണ്ട് തന്നെ അനസ് റളിയല്ലാഹു അൻഹു മറുപടി അത്ര ഉറക്കെ പറഞ്ഞില്ല. അങ്ങനെയാണല്ലോ ബഹുമാനവും മതവും ആദരവും. ഇപ്പൊ നാം തമ്മിൽ സംസാരിക്കുന്ന പ്രകാരം
ബഹുമാനപ്പെട്ട തങ്ങളോട് നമുക്ക് സംസാരിക്കാൻ കഴിയില്ല. അവിടെ അല്പം ബഹുമാനം വേണം, ആദരവ് വേണം. ആദരവൊന്ന് വേറെ, ആരാധനയൊന്ന് വേറെ. പരിശുദ്ധ മതം അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, ഔലാദക്കും മഹബ്ബത്ത് റസൂലില്ലാഹ് അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബ്ബത്ത് നിങ്ങളെ മക്കൾക്ക് നിങ്ങൾ പഠിപ്പിക്കുവീൻ. അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഞാൻ പറഞ്ഞു വരുന്നത് ബഹുമാനപ്പെട്ട ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫ സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വീണ്ടും ചോദിക്കുന്നു, അനസേ എന്താണ് മുഖത്തിത്ര സന്തോഷം, തുറന്നു പറയൂ. ആ സമയത്താണ് 10 കൊല്ലം നബി തങ്ങൾക്ക് ഹിദ്മത്തെടുത്ത ഖാദിമായ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, അല്ലയോ ഖലീഫ. ആ സമയത്ത് ഖലീഫയല്ല, അല്ലയോ ഉമറേ, മറ്റൊന്നുമല്ല എനിക്കുള്ള സന്തോഷം, എനിക്ക് നബി തങ്ങൾ ഒരു സ്വലാത്ത് പറയാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ആ സ്വലാത്ത് കിട്ടിയ സന്തോഷമാണ് എന്റെ മുഖത്ത് പ്രകടമായത്. ഉമർ ഖത്താബ് തങ്ങൾ ചോദിക്കുന്നു, എന്താണ് നബി തങ്ങൾ പഠിപ്പിച്ച സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വാലിഹി വസഹ്ബിഹി വസല്ലിം. നബി തങ്ങൾ പഠിപ്പിച്ച സ്വലാത്തിന്റെ അതേ വാചകം തന്നെ അനസ് റളിയല്ലാഹു അൻഹു ഉമറുൽ ഖത്താബ് തങ്ങൾക്ക് ഓതിക്കേൽപ്പിച്ചപ്പോ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, മോനേ അനസേ, അങ്ങനെയല്ല സ്വലാത്ത് ചൊല്ലേണ്ടത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വആലിഹി വസല്ലിം എന്നാണ് അനസേ നിങ്ങൾ പറയേണ്ടത്. ഒരിക്കലും നബി തങ്ങളുടെ കൂടെ സയ്യിദിനെ കൂട്ടാതെ ഒരിക്കലും മുഹമ്മദ് എന്ന് പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് തിരുത്തി കൊടുത്തു. ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ട മോമിനീങ്ങളെ, ആരാണ് അനസ് റളിയല്ലാഹു അൻഹു? ചില്ലറക്കാരനായിരുന്നില്ല അനസ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് നബി തങ്ങൾ പലപ്പോഴും പല സദസ്സിലും പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. പലപ്പോഴും അള്ളാഹുന്റെ റസൂല് പറയും, 10 വർഷം എനിക്ക് സേവനം ചെയ്തിട്ട് ഇന്നത്തെ ഈ സെക്കൻഡ് വരെ, നബി തങ്ങൾ പറയുന്ന സെക്കൻഡ് വരെ ചേ എന്നൊരു പദം പോലും അനസ് തിരിച്ച് പറഞ്ഞിട്ടില്ല. എന്ത് കാര്യം നിർദ്ദേശിക്കേണ്ടതില്ല, നിർദ്ദേശമില്ലാതെ തന്നെ നബി തങ്ങൾക്ക് ഹിദ്മത്തെടുത്ത സഹാബിയാണ് സയ്യിദുന അനസ് റളിയല്ലാഹു അൻഹു. ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹയുടെ മകനാണ്. തന്റെ ഭർത്താവ് മരണപ്പെട്ട സമയത്ത് പലരും ഉമ്മു സുലൈമിനെ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചു. ചരിത്രത്തിന്റെ വിശാലമായ വശങ്ങളിലേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല. ആ സമയത്തൊക്കെ ഉമ്മു സുലൈം വിസമ്മതിച്ചു. അബൂ തൽഹ റളിയല്ലാഹു അൻഹു അവസാനം ഉമ്മു സുലൈമിനെ കല്യാണം കഴിക്കുന്ന സമയം അബൂ സുലൈം ഉമ്മു സുലൈം എന്ന മഹതി അബൂ തൽഹയോടൊരു നിർദ്ദേശം വെക്കുകയുണ്ടായി, അല്ലയോ അബൂ തൽഹ, നിങ്ങൾക്ക് എന്നെ കല്യാണം കഴിക്കണമെങ്കിൽ ചില നിബന്ധനകളുണ്ട്. ഒന്നാമത്തെ നിബന്ധന, നിങ്ങൾ അല്ലാഹുവിൽ വിശ്വസിക്കണം. രണ്ടാമതായി, അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റസൂലായി അംഗീകരിക്കണം. ഈ നിബന്ധനകളൊക്കെ പാലിച്ചു, അബൂ തൽഹ കല്യാണം കഴിച്ചു. സുബ്ഹാന ജല്ല ജലാലുഹു, ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ ജീവിത പങ്കാളിയായി. ആ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ ഒരു ദിവസം തന്റെ ഭർത്താവാകും ഭർത്താവിന്റെ മുമ്പിൽ വേദനിച്ചു പോയി, പകച്ചു നിന്നു പോയൊരു സന്ദർഭമുണ്ടായി. ആ സന്ദർഭം ഏതായിരുന്നു? പരിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തിറങ്ങി, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വസ്തു നിങ്ങൾ ധർമ്മം ചെയ്യുന്നത് വരെ നിങ്ങൾ ഗുണവാന്മാരാകില്ല, നിങ്ങൾ ബിർറിനെ എത്തുകയില്ല എന്ന് പരിശുദ്ധ ഖുർആനിൽ ആയത്തിറങ്ങിയപ്പോ മദീനയിലെ ഏറ്റവും വലിയ മുതലാളിയായ പല മുതലാളിമാരും അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്തുക്കൾ നബി തങ്ങൾക്ക് ഹദിയ നൽകി. ആ സമയത്താണ് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ ഇലാ ഹദ്റത്തി റസൂലില്ലാ
അല്ലാഹുവിന്റെ റസൂലിന്റെ ഹദ്രത്തിൽ പോയിട്ട് പറയുന്നു, എനിക്ക് മറ്റൊന്നും സംഭാവന നൽകാനില്ല, എനിക്ക് എന്റെ പ്രിയപ്പെട്ട മകൻ അനസ് എന്ന കുട്ടിയുണ്ട്, ആ കുട്ടിയെ ഞാൻ ദീനിന് വേണ്ടി ഹദിയ ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഹദിയ ചെയ്ത മഹദിയായ ഉമ്മു സുലൈം റളിയല്ലാഹുന്നയുടെ മകനാണ്, ബഹുമാനപ്പെട്ട ധീരനായ അനസ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ നന്മകളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ആലിമീങ്ങളെയും സാദാത്തീങ്ങളെയും നമ്മുടെ നാവ് കൊണ്ട് ഉപദ്രവിക്കാൻ പാടില്ല, ഔലിയാക്കളെ ഉപദ്രവിക്കാൻ പാടില്ല, ആരിഫീങ്ങളെ ചീത്ത പറയാൻ പാടില്ല, സാദാത്തീങ്ങളെ വെറുപ്പിക്കാൻ പാടില്ല, സാദാത്തീങ്ങളെ ഒന്നും ഒരിക്കലും നശിപ്പിക്കാൻ പാടില്ല, അവരെ ഗ്രൂപ്പ് നോക്കി ചീത്ത പറയാൻ പാടില്ല, അവരെ പരിഹസിക്കാൻ പാടില്ല. ഇന്നിപ്പോ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് കേരളത്തിലായാലും കർണാടകയിലായാലും നിരവധി സാദാത്തീങ്ങൾ നമുക്ക് നേതൃത്വം നൽകാനുണ്ട്. അത് സുന്നത്ത് ജമാഅത്തിന്റെ വിശേഷണമാണ്. ആ വിശേഷണം മറ്റാർക്കും അവകാശപ്പെടാൻ സാധ്യമല്ല. ആ കൂട്ടത്തിൽ ഏറ്റവും വലിയ മഹാനാണ് ബഹുമാനപ്പെട്ട സയ്യിദ് അഷ്റഫ് അൽ സഖാഫ് തങ്ങൾ. ഇന്നിപ്പോ സുബ്ഹാനല്ലാഹ്, ഞാനൊരു ദിവസം മഞ്ഞമ്പാറയിൽ പോയി തങ്ങളെ കാണാൻ. മഞ്ഞമ്പാറയിൽ പോകുമെന്റെ കൂടെ എന്റെ കൂടെ ഇന്ന് വന്ന കോപ്പ സലീം സാഹിബ് ഉണ്ട്. അദ്ദേഹം ഞാൻ മഞ്ഞമ്പാറയിൽ പോയ സമയം നീണ്ട ക്യൂ ആണ്. ഞാൻ ഫോണിലൂടെ ചോദിച്ചു, തങ്ങളെ ഞാൻ തിരിച്ചു പോകട്ടെ, എനിക്ക് തങ്ങളെ കാണാൻ വേണ്ടി ഞാൻ വന്നതാണ്, വലിയ തിരക്ക് കാണുന്നുണ്ടല്ലോ. ആ സമയത്ത് തങ്ങളുടെ മറുപടി, ഇന്നത്തെ ദിവസം നിങ്ങൾക്കറിയില്ലേ ഞാൻ നേരത്തെ ഇവിടെ പരസ്യം ചെയ്തതാണ്, ഇന്നെന്തിനാണ് നിങ്ങൾ വന്നത്, ഇന്നൊരിക്കലും നിങ്ങൾ വരാൻ പാടില്ലായിരുന്നു. അങ്ങനെ അല്പസമയം എനിക്ക് വേണ്ടി തങ്ങൾ മാറ്റിവെച്ചു. ആ സമയത്ത് ഞാൻ മനസ്സിലാക്കി, കൂടെയുള്ള ആളുകളുടെ വെറുപ്പ് സമ്പാദിച്ച് ഞാൻ തങ്ങളെ കാണുന്നത് ഒരിക്കലും ഗുണം ചെയ്യില്ല. നൂറുകണക്കിന് ആളുകൾ ക്യൂ നിൽക്കുമ്പോ ഞാനൊരു വി ഐ പി ആയി തങ്ങളുടെ മുമ്പിൽ പോകുന്നത് ഒരിക്കലും എനിക്ക് ഗുണം ചെയ്യില്ല. അതിനുശേഷം തങ്ങൾക്ക് തിരക്കുള്ള ദിവസങ്ങളിൽ ഒന്നും ഞാൻ ഇങ്ങോട്ട് പോകാറില്ല. ഇതിപ്പോ സാധുവായി എന്റെ ഉദാഹരണമാണെങ്കിൽ പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കണം, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബം, ആ കുടുംബത്തെ ആര് വേദനിപ്പിച്ചാലും അവർക്ക് ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ പടച്ച റബ്ബ് ശിക്ഷ നൽകുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഞാൻ വിശാലമായ വശത്തിലേക്ക് കിടക്കയില്ല, ഇറാഖിൽ ഇന്നും രക്തക്കര നീങ്ങുന്നില്ല, ഇറാഖിൽ ഇന്നും രക്തക്കര വറ്റിയിട്ടില്ല. ഓരോ ദിവസവും പത്രം വായിക്കുന്ന സമയത്ത് കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകുകയാണ്. ഇറാഖിൽ ബോംബ് സ്ഫോടനം, 60 മരണം, 20 മരണം, പള്ളിയിൽ ജുമാ നിസ്കരിക്കുമ്പോ ബോംബ് സ്ഫോടനം, അതുപോലെ പെരുന്നാൾ നിസ്കരിക്കുമ്പോ ബോംബ് സ്ഫോടനം. സുബ്ഹാനല്ലാഹ്, ഒരു ജവാന്റെ മയ്യത്ത് കബറെടുക്കുമ്പോ ബോംബ് സ്ഫോടനം, ജനാസ കൊണ്ടുപോകുമ്പോ ബോംബ് സ്ഫോടനം. മുത്തുനബിയുടെ കുടുംബത്തിനെ കൊന്ന രാജ്യമാണ് ഇറാഖ് എന്ന രാജ്യമെന്ന് നമ്മൾ ഓർക്കണം. അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബത്തിനെ കൊന്നുകളഞ്ഞ രാജ്യമാണ്, ഇന്നും അവിടെ രക്തക്കര നിന്നിട്ടില്ല. അള്ളാഹു സമാധാനം നൽകുമാറാകട്ടെ, രക്ഷ നൽകുമാറാകട്ടെ. അതുപോലെ എത്രയെത്ര മുസ്ലിം രാജ്യങ്ങൾ ഇന്നും നിസ്സാര പ്രശ്നങ്ങൾക്ക് വേണ്ടി പരസ്യം കൊന്നുകൂട്ടുന്നു. 10 ലക്ഷത്തിലധികം പിഞ്ചുകുട്ടികളാണ് പട്ടിണിയുടെ നേരിടുന്നത്. സിറിയയിലൊന്ന് കഴിഞ്ഞ ദിവസം BBC റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി, 10 ലക്ഷത്തിലധികം പിഞ്ചുകുട്ടികൾ പട്ടിണിയെ നേരിടുകയാണ്. ഇങ്ങനെ രാജ്യം മുഴുവനും സമാധാനമില്ലാതെ, രാജ്യം മുഴുവനും ശാന്തിയില്ലാതെ, ശാന്തിക്ക് വേണ്ടി സമാധാനത്തിന് വേണ്ടി മനുഷ്യൻ പാടുപെടുന്ന ഈ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഇതുപോലെയുള്ള സാദാത്തീങ്ങളും ആരിഫീങ്ങളും സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങളും നമുക്ക് ഇത്തരം സദസ്സുകൾ സംഘടിപ്പിച്ച് അള്ളാഹുവിന്റെ ദിക്റിലായി, തസ്ബീഹിലായി, സ്വലാത്തുകളിലായി പുണ്യം ചെയ്ത് ജീവിക്കാൻ അർഹമുർ റാഹിമായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകിയത് വലിയ ഭാഗ്യമായി നമ്മിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഞാൻ എന്റെ പ്രസംഗം നീട്ടിപ്പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒരൊറ്റ കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, മഹാന്മാരായ ആളുകളുമായുള്ള സമ്പർക്കം നമുക്ക് ഹൈറാണ്, സയ്യിദന്മാരോടുള്ള സ്നേഹം നമുക്ക് ഹൈറാണ്, സാദാത്തീങ്ങളെ ബഹുമാനിക്കുന്നത് നമുക്ക് ഗുണകരമാണ്, അവരോ ആദരിക്കുന്നത് നമുക്ക് പ്രതിഫലമുള്ള കാര്യമാണ്.
അവർ വെള്ളം മന്ത്രിച്ചാൽ അത് കുടിക്കുന്നത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. മഹാനായ ഇമാം ഷാഫി തങ്ങൾ വഫാത്തോടടുത്ത സന്ദർഭത്തിൽ അവിടുത്തെ ശിഷ്യന്മാർ കൂടി നിൽക്കുന്ന സമയത്ത് ഷാഫി തങ്ങൾ പറയുകയാണ്, ഞാൻ മരണപ്പെടാൻ പോകുകയാണല്ലോ, ഈ സമയത്ത് എനിക്കൊരു ധൈര്യം, എനിക്കൊരു കഴിവ്, എനിക്കൊരു അത്താണിയായിട്ടുള്ളത് നബി കുടുംബം എന്റെ അത്താണിയാണ്. നബി കുടുംബത്തെ വല്ലാതെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ട്. അത് കാരണം എന്റെ ആഹ്റം രക്ഷപ്പെട്ടെന്ന് വരാം. മറ്റൊന്നും എന്റെ കയ്യിൽ അമലായിട്ടില്ല. നാളെ മഹ്ശറിൽ എന്റെ അടയാളന്മാർ എനിക്ക് തണലേകുന്നത് അവരാണ്, അവരാണ് എനിക്ക് കാരുണ്യം നൽകുന്നത്, അവരാണ് എന്റെ രക്ഷ എന്ന് മഹാനായ ഇമാം ഷാഫി തങ്ങള് പാടിയില്ലേ പ്രിയപ്പെട്ടവരെ. ഇങ്ങനെയുള്ള ഒരുപാട് പണ്ഡിതന്മാര്, സാധാരണ പണ്ഡിതനല്ല ഷാഫി ഇമാം തങ്ങള് എന്ന് പറഞ്ഞാൽ ഭൂമി മുഴക്കെ ഇൽമു കൊണ്ട് നിറക്കുന്ന ഒരു പണ്ഡിതൻ പിറകെ എന്റെ സമുദായത്തിൽ വരുമെന്ന് നേരത്തെ പ്രവചനം നടത്തിയ അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവചനം നടത്തിയ പണ്ഡിതനാണ് ആ ഷാഫി ഇമാം തങ്ങൾ. വേറും സാദാത്തിങ്ങളെ ബഹുമാനിക്കുന്നതിന്റെ ആദരവിന്റെ പ്രസക്തി വഫാത്തിന്റെ സന്ദർഭത്തിൽ പോലും ശിഷ്യന്മാരെ ഓർമ്മിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മോമിനീങ്ങളെ, ഒരിക്കലും നമ്മുടെ നാവ് കൊണ്ട് ഒരാളെയും നമ്മൾ വേദനിപ്പിക്കരുത്, ആരെയും നമ്മൾ ബുദ്ധിമുട്ടിക്കരുത്, ആരെയും ചീത്ത പറഞ്ഞോകരുത്. ഈ കാലഘട്ടം വളരെ ഫിത്നയും ഫസാദും വർദ്ധിച്ച കാലമാണ്. ഓരോ മോമിനീങ്ങളും അവന്റെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചിന്തിക്കേണ്ട കാലമാണ്. നിസ്കാരം കഴിഞ്ഞ് പീഡികത്തെണ്ണയിലിരുന്ന് ആലിമീങ്ങളെയും സാദാത്തിങ്ങളെയും ചീത്ത പറയൽ പതിവാക്കിയ കാലഘട്ടമാണ്. അർഹമുറായുമായ റബ്ബേ, സാധുക്കളായ ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. ഒരിക്കലും ആലിമീങ്ങളെയും പണ്ഡിതന്മാരെയും ചീത്ത പറയണ്ട. റസാലത്ത് പോലും പാടിയില്ലേ, ഓ ഖാലിതി സ്വലാഹ നിൽത സ്വലഹ ബിഹിം فَإِنَّهُمْ فِي وُجُوهِ اللَّهِ يَكْمَارُونَ. مَوْلَايَ صَلِّ وَخَالِتِ الصُّلَاحَ صَالِحِينَ مَعَيْنِ إِدَكَلَرْنِ جِيْفِكَنَمْ وَمَانَ پَتَّ سَيِّدَ وَرَكَلْ. ഞാൻ മുമ്പിലിരുത്തി കൂടുതൽ മദഹ് ചെയ്യുന്ന സ്വഭാവക്കാരനല്ല. ചെറിയ പ്രായം തൊട്ട് തന്നെ ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും ചെയ്ത് ശീലമില്ലാത്ത ആളാണ്. പലപ്പോഴും അദ്ദേഹത്തിന്റെ ജീവിത രീതി ഞങ്ങൾ പകർത്താറുണ്ടായിരുന്നു. മർഹൂം ഷെയ്ഖുന സയ്യിദ് താഹിറുല്ലാദിൽ തങ്ങൾ ഉസ്താദിന്റെ നേതൃത്വത്തിൽ, അല്ലാഹു മഹാനവരുടെ കബറിടം വിശാലമാക്കട്ടെ, ഞങ്ങൾ പഠിക്കുന്ന കാലഘട്ടം മുതൽക്ക് തന്നെ തങ്ങളെ ഞങ്ങൾ നേതാവായി കണ്ടിരുന്നു. അതിനുശേഷം സംഘടനാ രംഗത്തും ഞങ്ങൾ ഒരുമിച്ച് ദീർഘകാലം പ്രവർത്തിച്ചിരുന്നു. ഇന്നിപ്പോ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന മഞ്ഞമ്പാറ മജ്ലിസ്, അതേ കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ സുന്നത്ത് ജമാഅത്തിന്റെ കേന്ദ്രങ്ങളിൽ ഒന്നായി മാറിയില്ലേ? അതിന്റെ പിന്നിലും പ്രവർത്തിച്ചത് തങ്ങൾ തന്നെയല്ലേ? അതിന്റെ പിന്നിലും പ്രവർത്തിച്ചത് തങ്ങളാണ്. ഞങ്ങളൊക്കെ കൂടെ സഹായിക്കാനുണ്ടെങ്കിലും അതിന് ചെലവുണ്ടാക്കിയതും തങ്ങളാണ്, അതിന് കഷ്ടപ്പെട്ടതും തങ്ങളാണ്, അതിന് വിദേശ രാജ്യത്ത് പോയതും തങ്ങളാണ്. ഇന്നും നൂറുകണക്കിന് അനാഥാഗതി മക്കളടക്കം അതേ 50-ഉം 50-ഉം 60-ഉം അടങ്ങുന്ന ഹിഫ്ളൽ ഖുർആൻ കോളേജിലെ പിഞ്ചു മക്കള് പരിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കുന്നില്ലേ? എന്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളോട് ഞാൻ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നു. ഞാൻ അടുത്ത് പരിശുദ്ധ റമളാൻ മാസത്തിൽ ജാമിയാ സേദിക്ക് വേണ്ടി ഖത്തറിൽ പര്യടനം നടത്തിയപ്പോ നിങ്ങൾ ഈ പ്രദേശത്തുള്ള 1-2 പ്രവർത്തകരുമായി പല കാര്യങ്ങളും ചർച്ച ചെയ്തു.
അപ്പൊ ഞാൻ ചോദിച്ചു, ഇവിടെയൊക്കെ സ്ഥാപനങ്ങളിൽ എങ്ങനെയാണ്, ഞങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ്? അപ്പൊ അദ്ദേഹം എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ റമദാനിൽ കലശൻ നടത്താൻ വിഷമമുണ്ടായിട്ടുണ്ടോ സ്ഥാനേ? അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു വിഷമവുമില്ല. കഴിഞ്ഞ വർഷം 25,000 തന്നവർ ഈ വർഷം 50,000 തന്നവരുണ്ട്. അതേപോലെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ട നിരവധി പ്രവാസി സുഹൃത്തുക്കളുണ്ട്. അവർക്കൊക്കെ ബഹുമാനപ്പെട്ട പല മജ്ലിസുകളും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് ഞാൻ ഉറപ്പു കൊടുത്തിട്ടുണ്ട്. അല്ലാഹുവേ, പ്രവാസികളെ വിഷം നീ നീക്കണേ അല്ലാ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ് ഞാൻ പറഞ്ഞു വന്നത്. ആ സമയത്ത് എന്നോട് ചോദിച്ചു, ഹിഫ്ദുൽ ഖുർആൻ കോളേജിൽ എന്റെ ഒരു മക്കളെ ഉസ്താദ് ഒന്ന് പഠിപ്പിക്കണം. ഞാൻ ചോദിച്ചു, നിങ്ങൾക്കെന്താണ് ഇത്ര പ്രത്യേക താല്പര്യം? ഒന്നുമില്ല ഉസ്താദ്, അലം തർ കൈഫ സൂറത്തിന്റെ ശേഷമല്ലാതെ അതിന്റെ മുമ്പോട്ടൊരു സൂറത്ത് ബൈഹാർട്ടാക്കാൻ ഈ പ്രായത്തിനിടയ്ക്ക് എനിക്ക് സാധിച്ചിട്ടില്ല. ഇത് വലിയൊരു ഹതഭാഗ്യമായി ഞാൻ കാണുന്നു. അതുകൊണ്ട് ഹിഫ്ദുൽ ഖുർആൻ കോളേജിൽ ചേർക്കണം എന്ന് പറഞ്ഞു. ഞാൻ വന്നതിന് ശേഷം ഒരു കുട്ടിയെ ജാമിയ സയ്യിദിയിൽ ചേർത്തു. അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ കുട്ടിയെ ഞാൻ ഇതാ തങ്ങൾക്ക് ഒരു ദിവസം ഫോൺ ചെയ്യുന്നു. തങ്ങളെ, എന്റെ കെയർ ഓഫിൽ ഒരു കുട്ടിയുണ്ട്, ഹിഫ്ദുൽ ഖുർആൻ കോളേജിൽ ചേർക്കണം. അങ്ങനെ ആ മാങ്ങാട് സ്വദേശിയുടെ കുട്ടിയെ തങ്ങൾ സ്വീകരിച്ചു. അതിന്റെ ശേഷം ആ പേരൻസിനെ ഞാൻ നേരിട്ട് ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം പറയാണ്, ഇനി ഞാൻ മരണപ്പെട്ടാലും എനിക്ക് വിഷമമില്ല. മിനിയാന്ന് ഞാൻ മഞ്ഞമ്പാറയിൽ ഫോൺ ചെയ്ത് ചോദിക്കും. എന്റെ മകൻ പറഞ്ഞു, പൊന്നാരവാപ്പാ, 3 മാസം കൊണ്ട് 6 ജുസ് ഞാൻ പരിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കി വാപ്പാ. അർഹമുർ റഹീമായ റബ്ബേ, അത്തരം മക്കളെ ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാ, ഞങ്ങളെ മക്കൾക്ക് ആ ഭാഗ്യം നൽകണേ അല്ലാ. ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ മുഴുവൻ മുഴുവനിങ്ങൾക്കും മോമിനാത്തുകളെയും മക്കൾക്ക് ഖുർആൻ പഠിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഇങ്ങനെ ഹിഫ്ദുൽ ഖുർആൻ കോളേജിൽ ഇപ്പൊ തള്ളിക്കയറ്റമാണ്. ഏകദേശം 45 കുട്ടികളിൽ അധികം ഇപ്പോൾ അവിടെ പഠിക്കുന്നുണ്ട്. ഒരു കുട്ടിക്കൊരു കൊല്ലത്തിൽ 25,000 രൂപ നമുക്ക് ചെലവുണ്ട്. ദത്തെടുത്ത സുഹൃത്തുക്കളുണ്ട്, സഹായിച്ച സുഹൃത്തുക്കളുണ്ട്. അർഹമുർ റഹീമായ റബ്ബേ, നീ വർദ്ധിപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പൊ കേരളത്തിലും അൽഹംദുലില്ലാ മുടിപ്പുവിലും, ഈ കർണാടകയുടെ ഹൃദയഭാഗമാണ് മുടിപ്പു എന്നറിയാം, വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് വലിയ വലിയ സ്ഥാപനങ്ങൾ, ഒരുപാട് വലിയ വലിയ കോളേജുകൾ ഞങ്ങളെ കേരളത്തിൽ നിന്നും മറ്റു ചില സംസ്ഥാനങ്ങളിൽ നിന്നും ഹോസ്റ്റൽ തേടി വരുന്ന 100 കണക്കിന് ആളുകൾ, അവർക്ക് ഒരവസരം ഈ യജീവ് പാർക്കിൽ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ് ബഹുമാനപ്പെട്ട അഷ്റഫ് തങ്ങളുടെ മനസ്സിലുള്ളത്. ഇപ്പൊ ഈ സദസ്സിൽ വെച്ച് എന്നോട് പറഞ്ഞു, ഇൻഷാ അല്ലാ ആദ്യം 8 മുതൽ 10 വരെയുള്ള ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള സ്റ്റഡി ക്യാമ്പ് ഇവിടെ ആരംഭിക്കും. പിന്നെ ഇൻഷാ അല്ലാ +1 +2 ഡിഗ്രി PG എഞ്ചിനീയറിംഗ് മെഡിസിൻ എല്ലാ രംഗത്തും IAS IPS രംഗത്ത് മുസ്ലിം സമുദായം എല്ലാ രംഗത്തും പിന്നിലാണ് എന്നൊക്കെ മുമ്പ് നമ്മൾ പ്രസംഗിച്ചിരുന്നു. ഇപ്പൊ അൽഹംദുലില്ലാ അങ്ങനെ പിന്നിലൊന്നും അല്ല, എങ്കിലും ഒരുപാട് ഇനിയും മുന്നിലെത്തേണ്ടതുണ്ട്. ഞാനിപ്പോ എന്റെ പ്രസംഗം നിർത്തുകയാണ്, തങ്ങൾ തന്ന സമയം കഴിഞ്ഞു. ഞാനിപ്പോ ഇന്ന് ഒരു കൊൽക്കത്തയിൽപ്പെട്ട 3 ആളുകളെ ജുമാ നിസ്കാരത്തിന് ക്ഷണിച്ചു. എന്റെ അനുഭവം ഞാൻ പറയാം, തേപ്പിന്റെ പണിക്കാരാണ്. ഞാനിത് സലീം കോപ്പയോടും ഐഡിയ സലാമിനോടും ഇപ്പൊ വരുമ്പോ സൂചിപ്പിച്ചേ ഉള്ളൂ. 12:10 ഞാൻ ക്ഷണിച്ചപ്പോ അവരെന്നോട് പറഞ്ഞു, എനിക്ക് കൂടുതൽ ഹിന്ദി അറിയില്ല, തട്ടിമുട്ടി ഒപ്പിക്കുന്ന ഭാഷയാണ്. അവര് പൂർണ്ണ ഹിന്ദി അല്ല സംസാരിക്കുന്നത്, കൊൽക്കത്ത ഭാഷ, ബംഗാളി ഭാഷ. അപ്പൊ അവര് പറഞ്ഞു, ഞങ്ങളെ കപട വൃത്തിയില്ലായിരുന്നു, ഞങ്ങളെ ഡ്രസ് വൃത്തിയില്ലായിരിക്കും എന്റെ ഉദ്ദേശം, അങ്ങനല്ല. ഞാൻ പറഞ്ഞു, 3 ജോഡി വൈറ്റ് ഡ്രസ് എന്റെ അടുത്തുണ്ട്, നിങ്ങൾ ജുമാക്ക് പറഞ്ഞു. ഞാൻ പറയുന്ന സ്ഥലത്ത് നിന്ന് 200 മീറ്ററിനുള്ളിൽ ജുമാത്ത് പള്ളിയുണ്ട്. വന്നില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾ ജോലി എടുക്കണ്ട, ശമ്പളം തരാം, നിങ്ങൾ വന്നേ തീരും, എന്റെ കടമയാണ്. വന്നില്ല. അവര് പറഞ്ഞു, എനിക്ക് മനസ്സിലായി, ഞങ്ങൾ കൊല്ലത്തിൽ 2 പ്രാവശ്യം നിസ്കരിക്കാറുള്ളൂ. അപ്പൊ ഞാൻ ചോദിച്ചു, ഏതാണ് 2 പ്രാവശ്യം? ഒന്ന് ചെറിയ പെരുന്നാൾ, ഒന്ന് ബലി പെരുന്നാൾ. സുബ്ഹാനല്ലാഹ്. ഇതാണ് പ്രിയപ്പെട്ടവരെ, ഇതര സംസ്ഥാനങ്ങളെ മുസ്ലിമീങ്ങളുടെ വിദ്യാഭ്യാസം.
അവിടെ നിന്ന് മാറി സയ്യിദ് അഷ്റഫ് തങ്ങളുടെ സക്കാഫ് മഞ്ഞമ്പാറയിൽ തുടങ്ങുന്ന സമയം, അവിടെ മതഭൗതിക സമന്വയ വിദ്യാഭ്യാസം എന്ന ആശയത്തിന് തുടക്കം കുറിച്ചു. നീണ്ട 10-12 വർഷം കഴിഞ്ഞപ്പോ ഇന്ന് നിങ്ങൾ അഡ്മിഷന് പോയി നോക്ക്, സ്ഥലമില്ല കിടത്താൻ, കുട്ടികളെ കിടത്താൻ സ്ഥലമില്ല. തങ്ങൾ നാടും വീടും വിട്ട് കറങ്ങി നല്ല ബിൽഡിങ്ങുകളൊക്കെ പണി കഴിപ്പിക്കുന്നു, പക്ഷേ കുട്ടികളുടെ വർദ്ധനവ് കാരണം നമുക്ക് അഡ്മിഷൻ എടുക്കാൻ കഴിയുന്നില്ല. അർഹമുറാഹിമായ റബ്ബേ, ഇതിന് സഹായിച്ച, ഇതിന് സഹകരിച്ച ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ മുഴുവൻ മുഅ്മിനീങ്ങൾക്കും നീ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യണേ അല്ലാഹ്. അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിലെ 39-ാമത്തെ പേരക്കുട്ടിയായ അഷ്റഫ് തങ്ങളുടെ പ്രാർത്ഥനയിൽ പങ്കെടുക്കാനാണ് ഈ ജനങ്ങൾ മുഴുവനും തടിച്ചു കൂടിയത്. റബ്ബേ, ഈ തങ്ങൾക്ക് നീ ദീർഘായുസ് നൽകണേ അല്ലാഹ്, ആഫിയത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട് വഫാത്തായി പോയ മർഹൂം താജുൽ ഉലമക്കും നൂറുൽ ഉലമയുടെയും കബറിടം, ബഹുമാനപ്പെട്ട ബസോട് തങ്ങളുടെയും കബറിടം നീ വിശാലമാക്കണേ അല്ലാഹ്. അതുപോലെ എല്ലാ ആലിമീങ്ങൾക്കും നീ ദീർഘായുസ് നൽകണേ അല്ലാഹ്. മുസ്ലിമീങ്ങളെ യോജിപ്പിക്കണേ അല്ലാഹ്, ഐക്യത്തിലാക്കണേ അല്ലാഹ്. സാദാത്തിങ്ങളെ നേതൃത്വത്തിലാക്കണേ അല്ലാഹ്, ആലിമീങ്ങളെ നേതൃത്വത്തിലാക്കണേ അല്ലാഹ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ അജീവ് പാർക്ക് ഈ രാജ്യത്തെ ഏറ്റവും വലിയൊരു പ്രസ്ഥാനമായി മാറണം. ഇത് ദീനിന്റെ അജീവ് പാർക്കാണ്, ഇത് സുന്നത്ത് ജമാഅത്തിന്റെ അജീവ് പാർക്കാണ്, ഇത് ആദർശത്തിന്റെ അജീവ് പാർക്കാണ്. ഇത് വലിയൊരു പ്രസ്ഥാനമായി മാറണമെങ്കിൽ ഈ രാജ്യത്തെ നല്ലവരായ എല്ലാ സഹോദരങ്ങളുടെയും സഹകരണങ്ങൾ ഉണ്ടാകണം. ബഹുമാനപ്പെട്ട തങ്ങളുടെ സ്വലാത്ത് തങ്ങളെന്നോട് പറഞ്ഞ് ഞാൻ കൂടുതൽ പരസ്യപ്പെടുത്തിയിട്ടില്ല. ഞാൻ വരുമ്പോ തന്നെ നിരവധി വാഹനങ്ങളുണ്ട്. അപ്പോ ഞാൻ കോപ്പ സലീം സാഹിബോട് ചോദിച്ചു, തങ്ങൾ നേരത്തെ പരസ്യപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞല്ലോ, നിരവധി വാഹനങ്ങളുണ്ട്. അപ്പൊ പരസ്യപ്പെടുത്താൻ എന്തായിരിക്കും ഇടുത്ത കഥ? ഇപ്പോ ഇത്ര തന്നെ ജനങ്ങൾ പുറത്തുണ്ട്, സ്ത്രീകളുമുണ്ട്. ഏതായാലും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ജനിച്ചാൽ മരിക്കണം സഹോദരന്മാരെ. അതുകൊണ്ട് മരണം നന്നാകാൻ വേണ്ടിയാണ് നമ്മളൊക്കെ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയത്. യൂസുഫ് നബി അലൈഹിസ്സലാം ഈജിപ്തിന്റെ ഭരണാധികാരം കിട്ടി പരിശുദ്ധ ഖുർആൻ പറയുന്നു, റബ്ബികദ് ആതൈതനി മിനൽ മുൽക് വഅല്ലംതനി മിൻ തഅ്‌വീലിൽ ഹദീസ് ഫാത്തിറസ് സമാവാത്തി വൽ അർദ് അൻത വലീ ഫിദ്ദുനിയാ വൽ ആഖിറ തവഫനി മുസ്ലിമൻ വൽഹിക്നി ബിസ്വാലിഹീൻ. പടച്ചവനെ നീ എനിക്ക് ഈജിപ്തിന്റെ ഭരണം തന്നു റബ്ബേ, അത്ഭുതകരമായ മുഇജ്സത്തും തന്നു. ഇതുകൊണ്ടൊന്നും യൂസഫിന്റെ മനസ്സിന് സന്തോഷമില്ല. ഈജിപ്തിന്റെ ഭരണാധിപനായതുകൊണ്ട് എന്റെ മനസ്സിന് സമാധാനമില്ല. കിനാവിന്റെ വ്യാഖ്യാനം എന്ന അത്ഭുതകരമായ മുഴുത്ത് തന്നതുകൊണ്ടും സാധുവായി യൂസഫിന്റെ മനസ്സിന് സമാധാനമില്ല. പ്രപഞ്ചമകിലവും സൃഷ്ടിച്ച സിട്ടാവായ റബ്ബേ, അന്ത വലീ ദുനിയാവല്ലാഹിറ, ഈ ദുനിയാവിൽ എന്നെ നിയന്ത്രിക്കുന്ന റബ്ബ് നീയാണ്, മഹ്ശറയിലും എന്നെ നിയന്ത്രിക്കുന്ന റബ്ബ് നീയാണ്. അതുകൊണ്ട് സാധുവായി യൂസഫിന് ഒരപേക്ഷയുണ്ട്, തവഫനി മുസ്ലിമൻ വൽഹിക്നി ബിസ്വാലിഹീൻ, മരിക്കുന്ന സമയം എന്നൊരു മുസ്ലിമായി മരിപ്പിക്കണേ അല്ലാ, സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ, ആരിഫീങ്ങളിൽ പെടുത്തണേ അല്ലാ എന്ന് മഹാനബി അലൈഹിസ്സലാത്തു വസ്സലാം പ്രാർത്ഥിച്ചെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബഹുമാനപ്പെട്ട അഷ്റഫ് തങ്ങളുടെ ദുആ മാത്രം ആഗ്രഹിച്ചു വന്ന സർവ മുഅ്മിനീങ്ങൾക്കും നീ ദീർഘായുസ്സും ആഫിയത്തും നൽകണേ അല്ലാ, സമത്ത് നൽകണേ അല്ലാ, മാറാ രോഗത്തെ തൊട്ട് ഞങ്ങളെ നീ കാത്തിരക്ഷിക്കണേ അല്ലാ. ഇന്നിപ്പോ കാസർഗോഡ് കഴിഞ്ഞ ദിവസം ആക്സിഡന്റിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനായ വർഹാൻ എന്ന സഹതയിൽ പിടിച്ചൊരു വിദ്യാർത്ഥി മരണപ്പെട്ടു പോയി. 19 വയസ്സ് പ്രായമാണ്.
വലിയുമ്മയെ ആശുപത്രിയിലാക്കി തിരിച്ചു വന്നതാണ്. അല്ലാഹു ആ കുട്ടിയുടെ കബറിടം വിശാലമാക്കട്ടെ, കുടുംബത്തിന് ക്ഷമപ്രദാനം ചെയ്യട്ടെ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങളവർക്കിടെ ഈ സ്വലാത്ത്, ഈ മജ്ലിസ് ഇൻഷാ അല്ലാഹ് എല്ലാ മാസവും രണ്ടാമത്തെ വെള്ളി കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിൽ ഉണ്ടാകും എന്ന് തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വേറെ അനൗൺസും പബ്ലിസിറ്റിയും ഒന്നും ഈ സലാത്തിന് ആവശ്യമില്ല അല്ലേ? നിങ്ങളെല്ലാവരും ഏറ്റെടുത്തില്ലേ? ഒരു തക്ബീറല്ലേ? അല്ലാഹു അക്ബർ. അല്ലാഹു അത് സ്വീകരിക്കട്ടെ. ഈ ദിക്റിലും ഈ സലാത്തിലുമായി ജീവിച്ച് മരിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് തങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ ഞാൻ നിർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങൾ സ്വലാത്തിന് ശേഷം ബഹുമാനപ്പെട്ട തങ്ങളവർക്ക് ഇവിടെ ഓർമ്മിപ്പിക്കും. നിങ്ങൾ എല്ലാവരും ബർക്കത്ത് ഉദ്ദേശിച്ച് പോകുന്ന സമയത്ത് തങ്ങളെ മുസാഫത്ത് ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും മഞ്ഞമ്പാറയിൽ വന്ന് മജ്ലിസ് കാണണം. അതുപോലെ മറ്റു ജാമിഅ സയ്യിദ പോലുള്ള എല്ലാ ജാമിഅ സയ്യിദയിൽ വരുമ്പോൾ വരുന്ന വഴിക്ക് തന്നെയാണ് മഞ്ഞമ്പാറ മജ്ലിസ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. പുത്തൂരിൽ നിന്നും സുള്ളിയിൽ നിന്ന് വരുമ്പോൾ ആദൂർ എന്ന പ്രദേശം അൽഹംദുലില്ലാ കാസർഗോഡ് ജില്ലയിൽ സാദാത്തിന്റെ കേന്ദ്രമാണ്. അതിൻ്റെ ഒരു പുസ്തകം തന്നെ ബഹുമാനപ്പെട്ട തങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാ ആളുകളും കുറച്ച് സൗകര്യം കുറഞ്ഞിട്ടുണ്ട്. സൗകര്യം കുറഞ്ഞതല്ല, ആള് കൂടുമ്പോൾ സൗകര്യം കുറഞ്ഞ് കാണുന്നതാണ്.